ഹായ് ഫ്രണ്ട്സ്, അഭിലാഷ് എംഎസ് ട്രാവൽ ഫുഡ് സൈക്കോളജിയുടെ മറ്റൊരു വ്യത്യസ്തമായ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ എന്നുള്ള ഈ എപ്പിസോഡിൽ നമ്മൾ ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. മൂന്ന് എപ്പിസോഡ്സാണ്. മൂന്ന് എപ്പിസോഡ്സിലെ ഫസ്റ്റ് എപ്പിസോഡാണ് ഈ കാണുന്നത്. മങ്കരയിൽ നിന്നും പെരുവമ്പ് വരെയുള്ള ഗംഭീരമായിട്ടുള്ള യാത്ര. പെരുവമ്പ് എന്ന് പറയുമ്പോൾ അറിയാലോ, മങ്കര ടു പെരുവമ്പിൻ്റെ ഗംഭീരമായിട്ട് ഗ്രാമക്കാഴ്ചകൾ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പാലക്കാടൻ പ്രകൃതി ഭംഗി, പുഴ, കുളം, എന്താ പറയുക, പിന്നെ ഒരുപാട് കാഴ്ചകൾ. സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. സബ്സ്ക്രിപ്ഷൻ തരാത്ത കൂട്ടുകാർ നമുക്ക് ദയവേത് സബ്സ്ക്രിപ്ഷനും തരിക. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. സോ വീഡിയോ പൂർണ്ണമായിട്ടും കാണുമല്ലോ, സ്റ്റേ ട്യൂൺഡ്. നമ്മളിന്ന് ഒരു ചെറിയ ഡ്രൈവ് പോവുകയാണ്. ഉൾനാടൻ പാലക്കാടിൻ്റെ മനോഹാരിതകൾ ഒപ്പിയെടുത്തുകൊണ്ട് ചെറിയൊരു യാത്ര. നമ്മുടെ സ്വന്തം സുഹൃത്തായിട്ടുള്ള നബിത സാറിൻ്റെ വീട്ടിലോട്ടാണ് യാത്ര. അപ്പോൾ കാറിൽ കയറി നമ്മുടെ കുട്ടിപ്പട്ടാളം റെഡിയാണ് അല്ലേ? റെഡിയല്ലേ കുട്ടിപ്പട്ടാളം? യെസ്, നിഷ അപ്പോൾ ജോയിൻ ചെയ്യും. ഇന്നത്തെ ക്യാമറ വുമൺ നിഷയായിരിക്കും. അപ്പോൾ യാത്ര മുഴുനീളം യാത്ര കണ്ടാസ്വദിക്കുക. എൻജോയ്. അപ്പോൾ നമ്മുടെ റോഡ് ട്രിപ്പ് നമ്മൾ പെരുവമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്ലോഗിൻ്റെ സെക്കൻഡ് വീഡിയോ, അത് കളപ്പെട്ടി ഗ്രാമത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ ഏതാണ്ട് ഇതേ റൂട്ട് തന്നെ കുറേ ദൂരം നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് കാണാത്ത ആൾക്കാർ കാണുക, ഇല്ലാത്ത ആൾക്കാർക്ക് പുതുതായിട്ടുള്ള അനുഭവമാണ് നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മങ്കര പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ, വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം മങ്കര പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിലെത്തി. നല്ല ചാറ്റൽ മഴയുണ്ട്, അതാണ് ഇന്നത്തെ യാത്രയുടെ ഹൈലൈറ്റ്. രാവിലത്തിന് മോടി നിൽക്കുകയാണ്. പോലീസ് ഓട്ടോ ഒന്നും കാണാനില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ടായിരിക്കാം. റൈറ്റ് സൈഡിൽ കാണാൻ മങ്കര പോലീസ് സ്റ്റേഷൻ. നമ്മൾ ഇവിടുന്ന് റൈറ്റോട്ട് തിരിഞ്ഞ് നമ്മൾ പെരുവമ്പ് ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റൂട്ട് കുഴൽമന്നം വഴിയാണ്. കളികാവ്, വാവുള്ളിയാൽ, കോട്ടായി, കുഴൽമന്നം വഴി നമ്മൾ പോകാനുള്ള പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ യാത്ര ശരിക്കും എല്ലാവരും ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. യാത്ര കൂടെയാണ് ഈ യാത്ര. അപ്പോൾ കാണുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ മാക്സിമം ഒപ്പിയെടുക്കാൻ ശ്രമിക്കും പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ടും. അപ്പം ഇവിടെയൊക്കെ നോക്കും, ഈ വിത്ത് വിതച്ചതിന് ശേഷം കൃഷിയിടങ്ങളിൽ അതിൻ്റെ എന്താ പറയുക, നാമ്പ് മുളച്ച് വരുന്നൊരു സമയമാണ്. വിത്ത് മുളച്ച് വരുന്നൊരു സമയമാണ്. നമ്മുടെ എവർഗ്രീൻ മങ്കര റെയിൽവേ ഗേറ്റ് നെഗേനി തിരിക്കുകയാണ്. മുമ്പും പല വീഡിയോസിലും ഇതേ റെയിൽവേ ഗേറ്റ് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിനകയും നമ്മൾ ഈ റെയിൽവേ ഗേറ്റിൽ നമ്മൾ നിൽക്കുകയാണ്. പിന്നെ ആ സൈഡിലെ റെയിൽവേ ഗേറ്റിൻ്റെ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കുമ്പോൾ ആ കാണുന്നതൊക്കെയാണ് നമ്മുടെ കല്ലടിക്കോടൻ മലകൾ എന്നൊക്കെ പറയുന്നത് അല്ലേ. കല്ലടിക്കോടൻ മലകൾ, പിന്നെ എന്താ പറയുക, നമ്മുടെ അയ്യർ മല ഒക്കെയാണ് ആ സൈഡിൽ കാണുന്ന മലകൾ. ഇത് പ്രകൃതിയുടെ ഒരു എക്സ്പ്ലോറേഷൻ നമ്മൾ പോവുകയാണെങ്കിൽ ഇങ്ങനെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. റോഡ് ട്രിപ്പിൻ്റെ മനോഹാരിത എപ്പോഴും ലനിഷ, റോഡ് ട്രിപ്പിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഈ ഓരോ സംഭവങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് ഇങ്ങനെ പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഗേറ്റ് ഇപ്പോൾ തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഗേറ്റ് തുറന്നു, ലോക്ക്ഡൗൺ ഒന്നും റോഡിൽ കാണുന്നില്ല. എന്താ രൂപിച്ച്, നമ്മുടെ രൂപേഷേട്ടനെ കണ്ടു. പുള്ളി എനിക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് പോവായിരിക്കാം. നമ്മുടെ കാളികാവിൻ്റെ അടുത്തെത്താറായി. നമ്മളിതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 8-ാം തീയതി നമ്മളിതേ ഭാരതപ്പുഴയുടെ രംഗം നമ്മൾ എടുത്തായിരുന്നു അല്ലേ, ഋഷിക്ക് ഓർമ്മയില്ലേ? ഫുൾ പ്രളയത്തിൻ്റെ സമയത്തുള്ള ഒരു ഭാരതപ്പുഴ എടുത്തായിരുന്നു. ആ ഭാരതപ്പുഴ രംഗം നമ്മളിപ്പോൾ കാണും. ഇത് കഴിഞ്ഞ പിന്നെ നമുക്ക് അധികം കാഴ്ചകൾ കുറച്ച് ദൂരത്തേക്ക് എടുക്കാനില്ല. അപ്പോൾ ഈ കുറച്ച് ദൂരം നമുക്ക് ഈ കാഴ്ച ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ റൈറ്റ് സൈഡിലാണ് കാളികാവ് കാണുന്നത്. ആ റൈറ്റ് സൈഡിലാണ് കാളികാവ് കാണുന്നത്. കാളികാവൊക്കെ നമുക്ക് ഒരു ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് പ്രശസ്തമായിട്ടുള്ള മങ്കര ഭാരതപ്പുഴ ബ്രിഡ്ജാണ് ഫ്രണ്ടിൽ കാണുന്നത്. അത് കഴിഞ്ഞ ഓഗസ്റ്റിലെ നമ്മുടെ വീഡിയോ നോക്കി അറിയാൻ സാധിക്കും. അന്ന് പ്രളയം പീക്കിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ആ വീഡിയോസ് എടുത്തിരുന്നു. നിറഞ്ഞു തുളുമ്പുന്ന ഭാരതപ്പുഴ എന്ന് പറഞ്ഞിട്ട് റെയിൽ ഡ്രൈവ് ഓഫ് ഭാരതപ്പുഴ, ഈ കാണുന്നതാണ് നമ്മുടെ മനോഹരമായിട്ടുള്ള ഭാരതപ്പുഴ എന്ന് പറയുന്നത്. അത് മങ്കരയുടെ അഭിമാനമായിട്ടുള്ള ഒരു നദിയാണ്. അത് ഇവിടെ എത്തുമ്പോൾ മങ്കരയിലെ ഭാരതപ്പുഴയ്ക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള സൗന്ദര്യമുണ്ട്. നമ്മൾ ഈ പാലത്തിൻ്റെ മേലെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസകരമായിട്ടുള്ള പ്രകൃതി. ഈ പ്രകൃതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ റോഡ് ട്രിപ്പിൻ്റെ ഒരു
സാധിക്കും. ഈ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഗതമായിട്ടുള്ള കോഴിമന്നം ജംഗ്ഷൻ എത്തി. നമ്മുടെ പല വീഡിയോസിലും കോഴിമന്നം ജംഗ്ഷനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. കുറച്ച് പഴയ ഏറ്റവും ഒന്നാമത്തെ രണ്ടാമത്തെ വീഡിയോസിലേക്ക് പോകാം താഴെ. ഇതാണ് കോഴിമന്നം ജംഗ്ഷൻ. ഇതേക്കുറിച്ച് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ബാക്കിൽ നിന്ന് വന്നത് മങ്കര സൈഡിൽ നിന്നാണ്, അറിയാലോ. ഈ ആ ലോറിയൊക്കെ സൈഡിൽ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ള ആ രംഗം, ആ റോഡാണ് ടുവേഡ്സ് പാലക്കാട്. ഈ ലോറി ഇങ്ങോട്ട് പോകുന്ന ഈ രംഗം, റൈറ്റിലേക്കുള്ള രംഗം, ആ റോഡാണ് തൃശ്ശൂർ. ആലത്തൂർ, വടക്കഞ്ചേരി, തൃശ്ശൂർ. ഈ വണ്ടികൾ പോകുന്നത് തൃശ്ശൂർ സൈഡിലേക്കാണ്, അത് വരുന്നത് പാലക്കാട് സൈഡിൽ നിന്നാണ്. പാലക്കാട് സൈഡ് മീൻസ് അത് നേരെ അങ്ങനെ കോയമ്പത്തൂർക്ക് പോകുന്ന റോഡിൽ നിന്നാണ് ഈ വണ്ടികളൊക്കെ വരുന്നത്. അവരൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന വെഹിക്കിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വെഹിക്കിൾസ് ആയിരിക്കാം. അത് പോകുന്നത് കേരളത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെയാണ്. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് സ്ട്രെയിറ്റ് ആണ്. നമുക്കിനി പോകേണ്ടത് സ്ട്രെയിറ്റ് റോഡാണ്. സ്ട്രെയിറ്റ് റോഡിൽ പോകുമ്പോൾ നമ്മൾ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. മങ്കര സൈഡിൽ നിന്ന് വരുമ്പോൾ കോട്ടായി കുഴൽമന്നം ടച്ച് ചെയ്തിട്ട് സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് കൊടുവായൂർ, തത്തമംഗലം, ചെറ്റൂർ, മീനാക്ഷിപുരം, പെരുവെമ്പ് ഇതുപോലുള്ള സ്ഥലങ്ങളിലോട്ടാണ് നമ്മൾ ഈ സ്ട്രെയിറ്റ് പോകുന്ന റോഡ്. നമ്മൾ ഈ റോഡ് അധികം നമ്മുടെ യാത്രകളിൽ ഞാൻ കാണിച്ചില്ല, കാരണം കുഴൽമന്നം വരെ കാണിച്ചിരുന്നു. ഇവിടെ നിന്നോട്ടുള്ള റോഡ് നമ്മളങ്ങനെ അധികമായിട്ട് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഈ റോഡ് കുറേ ദൂരം അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് രസകരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. നമുക്കതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കാം. അതുവരെ വെയിറ്റ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് ഓൺ ദ വേ ചെറിയ ടൗൺ കാണാം. ഈ ടൗൺ ആണ് തേങ്കുറിശ്ശി ജംഗ്ഷൻ. ഈ തേങ്കുറിശ്ശി കയറംകുളം തേങ്കുറിശ്ശി എന്ന് കാണാം. ഇവിടുന്ന് ലെഫ്റ്റോട്ട് തിരിഞ്ഞ് പോകുന്നതാണ് കണ്ണാടി വഴി പാലക്കാട് പോകുന്ന റോഡ്. ഈ സ്ട്രെയിറ്റ് പോകുന്നതാണ് നമ്മൾ ഈ പോകുന്ന പെരുവമ്പ്, കൊടുവായൂർ, ചുറ്റുവട്ടം നമ്മൾ സ്ട്രെയിറ്റ് പോകുന്നതാണ്. ഇപ്പം ലോക്ക്ഡൗൺ ആയത് കാരണം കടകളെല്ലാം, ഓൾ കടകൾസ് ആർ ക്ലോസ്ഡ്. അതുകൊണ്ട് തേങ്കുറിശ്ശി ജംഗ്ഷൻ ഇത് ലാൻഡ്മാർക്കാണ്. മനോഹരമായിട്ടുള്ള പെരുവമ്പിലേക്ക് പോകുന്നതിൻ്റെ ഒരു ലാൻഡ്മാർക്ക്, ഓൺ ദ വേ കാണുന്ന ഒരു ലാൻഡ്മാർക്കാണ് ഈ തേങ്കുറിശ്ശി ഗ്രാമം. അത് നോക്കി എടുക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന ഏരിയയാണ്. കണ്ടത് ഇഷ്ടംപോലെ പുളിമരങ്ങളെല്ലാം നിറഞ്ഞിട്ട് ഈ റോഡിൻ്റെ ഒരു മനോഹാരിത ഒക്കെ ചാരുത പകരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ മനോഹരമായിട്ടുള്ള പുളിമരങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ഈ റോഡാണ്. എനിക്കൊന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പെയൊക്കെ യാത്രികർ വരുമ്പോൾ അന്ന് റോഡ് സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നടന്നു വരുന്ന ആൾക്കാർക്ക് ഒരു തണൽ ഏകാൻ എന്നുള്ള ഒരു അർത്ഥ ഉദ്ദേശത്തിലായിരിക്കണം ഈ പുളിമരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വനസംരക്ഷണം എല്ലാം വെച്ചിന് ഉള്ള ഒരു സംഭവം വന്നപ്പോഴത്തേക്കും നമ്മൾ ആ പുളിമരങ്ങളെല്ലാം കറക്റ്റായിട്ട് കാത്തു സൂക്ഷിക്കാനും നമ്മുടെ ഗവൺമെൻറ്റും നമ്മളുൾപ്പെടെ എല്ലാവരും പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും മരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മുഴുനീളം നമ്മൾ ഗ്രീനറിയാണ് നമ്മുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണിച്ചു തന്നതിന് പരിമിതികളുണ്ട്. എന്താണെങ്കിലും പരമാവധി ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വേണം യാത്ര ചെയ്യാൻ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ ഞാൻ കാണിച്ചത്, ഈ ജംഗ്ഷനിൽ ഇത് ഇറങ്ങി കാണിക്കണോ ഞാൻ നോക്കട്ടെ. ഒന്ന് ഇറങ്ങി എടുക്കാൻ പറ്റും, നോക്കട്ടെ. ഈ വേണ്ട, ഈ ഒരു ജംഗ്ഷൻ കാണിച്ചത് ഒരു ആൽ, ഒരു ചെറിയ ആൽമരം കാണാം. ഈ ആൽമരവും ആൽമരവുമായി ബന്ധപ്പെട്ട ചെറിയൊരു സിവിലൈസേഷൻ ഇവിടെയുണ്ട്. എനിക്ക് ഏതൊക്കെയോ സിനിമകൾ ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലം കാണാം. നമുക്ക് ഒരു ദിവസം ഇവിടേക്ക് വന്ന് ഇറങ്ങാം. കയറംകുളം ഇത് ഏതാ ഏരിയ നമുക്ക് അന്വേഷിച്ചിട്ട് വേറെ ദിവസം ഇങ്ങോട്ടായിട്ട് നമുക്ക് വരാം. ഒരു മനോഹരമായിട്ടുള്ള ഒരു നാട്ടു പ്രദേശം നമുക്കിവിടെ ശരിക്കും കാണാൻ സാധിക്കും. നമ്മളങ്ങനെ സ്ട്രെയിറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ബൈഫർക്കേഷൻ കാണാം. ഇതുണ്ടോ, ഈ ബൈഫർക്കേഷൻ നമുക്ക് പോകാനുള്ളത് ലെഫ്റ്റിലോട്ടാണ്. പെരുവമ്പിലേക്ക് കൊടുവായൂർ, പുതുനഗരം, കൊടുവായൂർ ഒക്കെ പോകുന്ന ആൾക്കാർക്ക് സ്ട്രെയിറ്റ് പോവാം. പക്ഷേ നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു, ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കട്ടാണ് പെരുവമ്പിലേക്ക് പോകാൻ. കൊടുവായൂർ, താത്തമംഗലം, പുതുനഗരം ആ വഴി പോവുകയാണെങ്കിലും പെരുവമ്പിലേക്ക് എത്തും. പക്ഷെ കൊടുവായൂർ മാർക്കറ്റ് കാരണം ഭയങ്കര കൺജഷൻ ആയിരിക്കും. അതുകൊണ്ട് കൊടുവായൂർ ടച്ച് ചെയ്യാതെ നമ്മൾ പെരുവമ്പിലേക്ക് വരുന്ന ഏറ്റവും നല്ലൊരു ഷോർട്ട് കട്ടാണ് ഇത്. റോഡ് വളരെ മോശമായിരുന്നു, പക്ഷേ ഇപ്പോൾ റോഡ് നല്ല മനോഹരമായിട്ട് വെച്ചിരിക്കണം. പക്ഷെ അതൊരു മടക്കി എടുക്കാൻ പറ്റുന്ന ടാറാണ്, സ്ട്രോങ് ആയിട്ടുള്ള ടാറൊന്നും അല്ല.
എന്നാലും ഈ റോഡ് പിടിക്കുക. ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ പോകുന്നത് നമ്മുടെ പെരുമ്പ ജംഗ്ഷനിലേക്കാണ്. പെരുമ്പ ജംഗ്ഷനിലേക്ക് പോകുന്നതിൻ്റെ ഒരുപാട് മനോഹാരിത ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കാം. സ്റ്റേ വാച്ച്. റൈറ്റ് സൈഡിൽ നമുക്ക് റെയിൽവേ ക്രോസ് കാണാം. റെയിൽവേ ലൈൻ ഉണ്ട് അവിടെ. ഈ സൈഡ് റെയിൽവേ ലൈൻ കണ്ട് പൊള്ളാച്ചി പോകുന്ന യാത്രയുടെ ഒരു റെയിൽവേ ലൈൻ ഈ ഭാഗത്തായിട്ട് കാണേണ്ടതാണ്. ഇത് ഇവിടെ നോക്കി കാണില്ല, കുറച്ച് അങ്ങോട്ട് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. റോഡ് എല്ലാം നന്നാക്കിയിട്ടുണ്ട്, പക്ഷേ ഇടയ്ക്ക് ചില ഭാഗങ്ങളിൽ മനഃപൂർവ്വം ചാടിക്കോട്ടെ എന്ന് പറഞ്ഞ് പൂർത്തീകരിക്കാത്ത റോഡുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മന്നത്ത് കാവല്ലേ? മന്നത്ത് ഇല്ലില്ല, ഈ കാണുന്നത് മന്നത്ത് കാവ് ജംഗ്ഷൻ. മന്നത്ത് കാവ് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് സ്ട്രെയിറ്റ് പോകണം. ലെഫ്റ്റ് പോയ പാലക്കാട് ആയിരിക്കണം അല്ലേ മന്നത്ത് കാവ്? ലെഫ്റ്റ് പോയ പാലക്കാടാണ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ കൊല്ലം കൂടെ ആയിരിക്കണം. നമുക്കിനി പോവേണ്ടത് ഈ ജംഗ്ഷൻ സ്ട്രെയിറ്റ് തന്നെയാണ്. വണ്ടികൾ വരണ്ടോ ലെഫ്റ്റിൽ? ഇല്ലല്ലോ, ബൈക്ക് മാത്രം. ഓക്കെ. ഇവിടെ ഇന്ന് ഒരുപാട് ഈ എന്താ പറയുക, ഒരുപാട് കട്ട് റോഡുകൾ വരും. മെയിൻ റോഡ് സബ് റോഡുകളിൽ ചേരും, കുഞ്ഞു കുഞ്ഞു കവലകളായിട്ട് തിരിക്കും. അവിടെയൊക്കെ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ വരുന്ന ആടൻ ചായക്കട പോലെ തോന്നുന്നുണ്ട്. ഒരുപാട് പഴമ വണക്കുന്ന കേരളത്തിലെ കാഴ്ചകളാണ്. ഇവിടെ അമ്പലം നമുക്ക് കാണാൻ സാധിക്കും. കുത്തും നിറങ്ങി നോക്കിയല്ലോ അമ്പലം. അവിടെ ബ്രേക്ക് ദ ചെയിൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ പണിയാവണ്ട. സ്ഥലമാണ് മനോഹരമായ ചോറക്കോട് ഗ്രാമം. ഇവിടെയും ഈ ആൽമരത്തിന് താഴെ ഇരിക്കുന്ന വൃദ്ധരായിട്ടുള്ള ആൾക്കാരെ കാണാം സമയം പോക്കിന് വേണ്ടി. അവർക്ക് സ്മാർട്ട് ഫോണും അല്ലെങ്കിൽ യൂട്യൂബും മറ്റുള്ള ടി വി ചാനലുകളും ഒന്നും അവർക്ക് അവരിലേക്ക് എത്തിയിട്ടില്ലെന്ന് തോന്നാം. ഇപ്പോഴും അവർ അതുകൊണ്ട് സമാധാനത്തിൻ്റെ ലോകത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടൊരു കുളം നമുക്ക് കാണാം, പക്ഷെ തുളസിയാണ് വലിയ പ്രശ്നം. ആൾക്കാരെ കുളിക്കുന്നുണ്ട് ഈ കുളത്തിൽ. ഈ ഒരു കുളം നമുക്കൊന്ന് ഇറങ്ങാതെ തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റും. നോക്കാം, ഇവിടെ കായൽ ഒരു കനാല് കാണുന്നുണ്ട്, നമുക്ക് നോക്കാം. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ഓൺ ദ വേ മനോഹരമായിട്ടുള്ള ചെറാക്കുളം എന്ന് പറയുന്നത്. ഈ ചെറാക്കുളത്തിൽ ഒരു എല്ലാവരും കുളിക്കുന്നൊരു കുളം തന്നെയാണ്. ഇവിടെ നമ്മുടെ പാലക്കാടിന് ഗ്രാമഭംഗി ശരിക്കും എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കുളമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തിയത് എൻ്റെ ചെറാക്കുളം എന്ന് പറയുന്നത്. കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ, കുറച്ച് പേര് കുളിക്കുന്നുണ്ട് ആ സൈഡിലൊക്കെ ആയിട്ട്. നമുക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നില്ല. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വെള്ളം ഇത് പറ്റാറില്ല. ഇതോ പൊതുവെ പറ്റാറില്ല എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് വല്ലതും പറയണോ? ഇതിനെക്കുറിച്ച് വല്ലതും പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ. നമുക്കൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഡോക്ടർ അഭിലാഷ് ചമ്പത്ത്. ഞാൻ സൈക്കോളജിസ്റ്റാണ്, ഒരു യൂട്യൂബറും കൂടെയാണ്. പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ എന്നുള്ള സീരീസാണ് അഭിലാഷ് ചമ്പത്ത് ട്രാവൽ ഫുഡ് സൈക്കോളജി എന്ന ചാനലിൻ്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്യുക. എഞ്ചിനീയറിംഗ് ആണോ? അടിപൊളി. അപ്പൊ എന്താണ് ഈ കുളത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ? ഞങ്ങളൊരു 2015 സമയത്താണ് കുളം കെട്ടുന്നത് തന്നെ. അത് നേരത്തെ കുളം തന്നെ ഉണ്ട്, ഈ ചുറ്റുഭാഗം കെട്ടുന്നത് 2014. ഈ കരിങ്കല്ല് ബാക്കി ഭാഗങ്ങളൊക്കെയോ? ഈ സംഭവങ്ങളൊക്കെ ഇതൊക്കെ നേരത്തെ സംഭവങ്ങളുണ്ടായിരുന്നാണ്. ഞാൻ ചെറുപ്പകാലം മുതൽ ഇതൊക്കെയുള്ളതാണ്. ഇനിയിപ്പോ പുതിയതായിട്ട് ഈ സംഭവങ്ങളൊക്കെ കിട്ടി അധികകാലമായിട്ടില്ല. ഇവിടുത്തെ ചുറ്റുപാടും ഞാൻ കൊടുവേര പഞ്ചായത്ത് അത്യാവശ്യം 2-3 പഞ്ചായത്തിനൊക്കെ ഈ കുളത്തിൽ കുളിക്കാൻ വരാം. ജലസേവന ആവശ്യങ്ങൾക്കായിട്ട് എടുക്കാറുണ്ടോ? ജലസേചനത്തിന് എടുക്കാറില്ല, കുളിക്കാനുള്ള വ്യത്യാസം മാത്രമാണ്. പറ്റാറുമില്ല എന്നാ പറയാ. മീൻ പിടിക്കാറുണ്ടോ? മീന് അധികം ഇടാറില്ല, എന്നാലും ആൾക്കാരൊക്കെ ചില ആൾക്കാരൊക്കെ പിടിക്കാറുണ്ട്. ആ കാണിക്കുന്ന ആ ഇട്ടിട്ടുള്ള മാർക്ക് എന്താ? മാർക്കില്ല, വലയാണ്. വല ആ മീനിന്റെ വല ഇട്ട് വെച്ചിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള കുളമാണ്. നമുക്ക് എത്ര എടുത്താലും മതിയാവാത്ത ഒരു കുളമാണ്. അപ്പോൾ അഖിലിന് ഒരുപാട് ഇൻഫർമേഷൻ തന്നു. അപ്പോൾ താങ്ക് യു അനിൽ, കാണാം. അതിങ്ങനെ കാണാൻ സാധിക്കും ഈ കുളത്തിൻ്റെ. എൻ്റെ സ്ഥലം മങ്കര, ഞങ്ങൾ പെരുവമ്പര് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണേ.
കുളത്തിൻ്റെ കാഴ്ചയിൽ നിന്ന് നമ്മൾ നമ്മുടെ സാരഥിയിലേക്ക് എത്തി. നിഷൻ സൈക്കോട്ടും എന്നെ പ്രതീക്ഷിച്ചുകൊണ്ടിരിപ്പാണ്. നമുക്ക് വണ്ടിയിലോട്ട് കയറിയിട്ട് അടുത്ത കാഴ്ചകൾ നമുക്ക് കാണിച്ചു തരാം. സ്റ്റേറ്റ് ഇവിടെ നിന്ന് ആ കുളത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന സംഭവം എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള കനാലാണ്. ഇത് മലമ്പുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കനാലായിരിക്കാനാണ് സാധ്യത. ഇതിൻ്റെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ള പ്രകൃതി കണ്ടപ്പോൾ, പ്രകൃതി നമ്മുടെ വീക്ക്നെസ് ആണല്ലോ, അത് നിർത്തിയെന്ന് മാത്രം കണ്ടോ. എന്ത് രസമായിട്ടുള്ള പ്രകൃതിയെ നോക്കൂ. ഇവിടെ ഫ്രണ്ടിലോട്ടൊരു നാട്ടുവഴി കാണാം. അതെങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല. ഒരു നാട്ടുവഴി കാണാം. അപ്പോൾ ഈ കനാലിൻ്റെ കണ്ടിന്യൂഷൻ ഈ സൈഡിലും കാണാം. അപ്പോൾ ഇതൊരു നല്ല കാഴ്ചയായിട്ട് തോന്നി. ഇതുപോലെ കാഴ്ചകൾ കാണിച്ചുകൊണ്ടിരിക്കും, യാത്ര തുടർന്നുകൊണ്ടിരിക്കും. സ്റ്റേറ്റ് ഈ കാണുന്ന റെയിൽവേ മേൽപ്പാലമാണെന്നാണ് തോന്നുന്നത്. ഇവിടെ കുറേ നാൾ അടുത്തിട്ടതിന് ശേഷം, പാലം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം റീ ഓപ്പണിംഗ് ചെയ്തതാണ്. എൻ്റെ ഒരു കാൽക്കുലേഷൻ പ്രകാരം ഇതൊരു റെയിൽവേ മേൽപ്പാലമാണെന്നുള്ളത് അത് കാണാൻ സാധിക്കണ്ടോ? പക്ഷെ നല്ല കാഴ്ച, അതൊന്ന് ജസ്റ്റ് കാണിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല, സമാധാനം ഉണ്ടാവില്ലേ. ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ ആ റെയിൽവേ ഞാൻ വണ്ടി ഒന്ന് മാറ്റി നിർത്തിയിട്ട് റെയിൽവേയുടെ ലൈൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് പൊള്ളാച്ചി, കൊല്ലംകോട് പൊള്ളാച്ചി ഒക്കെ പോകുന്ന ഒരു റെയിൽ പാലമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറങ്ങി കാണാം, നല്ല കാഴ്ചയായിരിക്കും. ഒന്ന് ഇറങ്ങണമെങ്കിൽ ഇറങ്ങിയിട്ട് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് മാത്രം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള പൊള്ളാച്ചി റെയിൽപാത എന്ന് പറയുന്നത്. ഈ റെയിൽപാതയുടെ ദൃശ്യം നമ്മളൊരു ദിവസം നമ്മൾ വിശദമായിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് സിനിമകൾക്കും ഒക്കെ ദൃശ്യചാരുത പകർന്നേകിയിട്ടുള്ള മനോഹരമായിട്ടുള്ള പാലക്കാട് പൊള്ളാച്ചി റെയിൽപാതയാണിത്. കാണുന്ന കണ്ടുപോകും, അത്ര രസകരമായിട്ടുള്ള സംഭവമാണ് ഈ ഒരു കൃഷിപ്പെരുമ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുള്ള ആ റെയിൽപാലത്തിൻ്റെ സെയിം ഈ പാലം എല്ലാം കടന്നതിന് ശേഷം അതിൻ്റെ നേരെ കണ്ടിന്യൂവേഷനാണ് ഈ സൈഡിൽ കാണുന്നത്. എന്ത്, ഇത് എവിടുന്ന് എങ്ങോട്ടാ ദിശ എനിക്ക് വലിയ പരിചയം ഇല്ല. അവിടെ കാണുന്ന ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് തോന്നുന്നു. മേ ബി അതൊരു പുതുനഗരം റെയിൽവേ സ്റ്റേഷൻ ആവാനാണ് സാധ്യത ആ ഭാഗത്ത്. അപ്പോൾ ഇത്തരം ഒരുപാട് ഗ്രാമ കാഴ്ചകൾ നമ്മൾ പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കാം. ഒരു ട്രെയിൻ യാത്ര നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രെയിനൊക്കെ ഓടി തുടങ്ങട്ടെ. അപ്പോൾ ഇതൊക്കെ രസകരമായിട്ടുള്ള പ്രകൃതിയല്ലേ. സ്റ്റേറ്റ് ഉണ്ട്. അത് വീടാണോ, പള്ളിയാണോ, അമ്പലമാണോ, അതോ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണോ? ഇതൊരു വീട്. ലളിത ജീവിതമാണ് കാണിക്കുന്നത് അല്ലേ. അതിൻ്റെ ഏതാ, ദിസ് ഇസ് പെരുവമ്പ് ജംഗ്ഷൻ. ഓക്കെ, അപ്പോൾ പെരുവമ്പ് ജംഗ്ഷൻ നമ്മൾ എത്തി. നമുക്ക് കവിതാസറ വീട്ടിലോട്ട് പെരുവമ്പിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ നമുക്ക് ഓൺ ദ വേ ഒന്ന് ക്രോസ് ചെയ്തിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് വേറൊരു മനോഹരമായിട്ടുള്ള കാഴ്ച പിടിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ നബിത സാറ് വീട്ടിലോട്ട് വരും. ഇത് പെരുവമ്പ് ജംഗ്ഷൻ മനസ്സിലാക്കണം. നമ്മൾ കല്ലഞ്ചിറ ഒക്കെ നമ്മൾ പെരുവമ്പിൽ വിശദമായിട്ട് വീഡിയോസ് കാണിച്ചായിരുന്നു. നമ്മൾ നെയ്ത്തും കാര്യങ്ങളൊക്കെ അതൊക്കെ ഈ ഭാഗത്താണ് നമുക്ക് കാണുന്നത്. ഇവിടുന്നൊരു ഈ ജംഗ്ഷൻ ക്രോസ് ചെയ്ത് വരുമ്പോൾ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് റോഡ് പോവും, റൈറ്റിലോട്ട് റോഡ് പോവും. നമ്മൾ ഈ റൈറ്റിലോട്ട് പോകുന്ന റോഡ് കൂടെയാണ് തത്തമംഗലത്തേക്കൊക്കെ പോവുക. അവിടെ നമ്മൾ നെയ്ത്തിൻ്റെ തുണിത്തരങ്ങളുടെ ഒരു ദൃശ്യ അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ ഉള്ള കടകളൊക്കെ റൈറ്റ് സൈഡിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ സൈഡിലേക്ക് പോകുന്ന വഴി നമ്മൾ പോകുന്നത് സ്ട്രെയിറ്റ് ആണ്. ഇത് പെരുവമ്പ് ജംഗ്ഷൻ നിന്ന് സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോകുന്ന സ്ട്രെയിറ്റ് പോയാൽ നേരെ അത്തിക്കോട് എത്തും. അത്തിക്കോട് എത്തും. ഈ ലെഫ്റ്റിൽ കുളം കാണാം, മനോഹരമായിട്ടുള്ള കുളമാണ്. പക്ഷേ അത് കുളം മനോഹരമായിരുന്നു പറയേണ്ടി വരും. കാരണം അതിപ്പോൾ ഫുൾ എല്ലാം മൂടി കംപ്ലീറ്റ് കുളമായി കിടക്കുകയാണ്. കുളം കുളമായി കിടക്കുകയാണ്. ഈ നാട്ടുവഴികൾ മുമ്പ് നമ്മൾ കാണിച്ചായിരുന്നു പഴയ പെരുവമ്പ് വീഡിയോസ് തോന്നുന്നു അല്ലേ. ഇപ്പോഴത്തേനെ രസകരമായിട്ടുള്ള ഗ്രാമക്കാഴ്ചകളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇടുങ്ങിയ റോഡാണ്. അത് ഒരു ചെറിയൊരു ഡിഫക്റ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ചെറിയ റോഡാണ്, പക്ഷേ ഹൈവേ നമുക്ക് ഗ്രാമം പ്രദേശങ്ങളുടെ ഒരു സൗന്ദര്യം തകർത്തുകൊണ്ട് നമുക്ക് ഹൈവേ ഉണ്ടാക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ നാട്ടുവഴികൾ എന്നും നാട്ടുവഴികൾ തന്നെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു നമുക്ക് നമ്മുടെ നൊസ്റ്റാൾജിയിൽ എപ്പോഴും ഓർമ്മ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള നാട്ടുവഴി എന്ന് പറയുന്നത് ഈ നാട്ടുവഴിയാണ്. ലെഫ്റ്റിലൊക്കെ നോക്കും, മനോഹരമായിട്ട് ഓപ്പൺ ആയിട്ടുള്ള പാടങ്ങൾ കാണാൻ സാധിക്കും. ഇതുപോലത്തെ ഒരുപാട് ഓപ്പൺ പാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആണ് വരുന്നല്ലേ. അതെ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതൊരു എൻഡ് ആണ്. ആ സൈഡ് പോയി കഴിഞ്ഞാൽ, സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ പെരുവമ്പിൽ നിന്ന് നമ്മൾ നേരെ പോകുന്ന അത്തിക്കോട് റോഡാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുന്ന അത്തിക്കോട് റോഡാണ്. നമുക്കിനി ഒരു പാലത്തുള്ളി പാലം നമുക്കൊന്ന് കാണണം. അതിനുശേഷം നമുക്ക് നബിത സാറ് വിട്ട് വന്നപ്പോരെ നമ്മുടെ പാലത്തുള്ളി പാലത്തിൻ്റെ ആ പാലുള്ളി ശിവക്ഷേത്രം നമ്മൾ പണ്ട് കവർ ചെയ്തിരുന്നു. ആ പാലുള്ളി ശോകനാശിനി പുഴയും നമ്മൾ കവർ ചെയ്തിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു വേറെ ആംഗിളിലാണ് നമ്മളിപ്പോൾ
അതേ റൂട്ട് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ട് അങ്ങനെ അത്രയും വിപുലമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഏതാണ്ട് പാലക്കാട് ഗ്രാമഭംഗി നോക്കുകയാണെന്ന് വെച്ചാൽ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. പക്ഷേ ചിലപ്പോൾ കാറ്റിൻ്റെ നോയ്സ് ഉണ്ടാവും, അങ്ങ് ഒന്ന് ക്ഷമിക്കണം. സാറിന്റെ വീട്ടിലോട്ട് പോകണമെങ്കിൽ നേരെ ഇവിടുന്ന് ലെഫ്റ്റോട്ട് തിരിഞ്ഞ് പോയാൽ മതി അല്ലേ? ഇതാണ് റോഡ്. പക്ഷെ നമ്മള് കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് വേറെ ഒന്ന് രണ്ട് ആകർഷകമായിട്ടുള്ള കാഴ്ചകൾ കൂടെ എടുക്കാനുണ്ട്. അത് എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരാ. ഇതൊരു ഭയങ്കര നൊസ്റ്റാൾജിയ ഉയർത്തുന്ന ഒരു അമ്പലം തന്നെയാണ്. ആ ക്യാമറകൾ തരൂ. രണ്ടോ ഇങ്ങനെ ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു നാട്ടുവഴിയിൽ കാണുന്ന ഒരു സാധാരണ അമ്പലമാണ്. ഇതിൻ്റെ ഒരു മനോഹാരം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ആൽമരം തന്നെയാണ്ട്ടോ. ഈ ആൽമരം ഫ്രണ്ടിൽ ഇങ്ങനെ നിറ സാന്നിധ്യമായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നീട് ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ദിവസം എടുക്കാമല്ലോ അല്ലേ നിഷ? അതായിരിക്കും നല്ലത്. എന്താ സ്ട്രെയിറ്റ് അവേ നമുക്കിനിയിപ്പോൾ പാലത്തുള്ളി ഡ്രൈവറിലേക്ക് നിർത്താം. ഇപ്പോൾ പെരുവേമ്പിലെ വീഡിയോ ഫസ്റ്റ് എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഇതേ സീരീസിൻ്റെ സെക്കൻഡ് എപ്പിസോഡുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺ, ടേക്ക് കെയർ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ കൂട്ടുക ദേവേദ് ചാനൽ. താഴെ കാണുന്ന സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ, ടേക്ക് കെയർ.